നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയാണ് പാരിജാതം. അത് ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും പൂക്കളിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയായിരിക്കും. ഞാൻ പാരിജാതം എന്ന ചെടിയെക്കുറിച്ച് ഒരു 30 വർഷം പഴക്കമുള്ള ഒരു പാരിജാത ചെടിയെക്കുറിച്ച് ഇവിടുത്തെ നമ്മുടെ അച്ഛൻ പറയുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അച്ഛാ, ഇത് എത്ര വർഷം കൊണ്ടാണ് അച്ഛൻ ഇത് നട്ടു വളർത്തിയിരിക്കുന്നത്? 30 വർഷമായി. 30 വർഷം. ഇത് എപ്പോഴാണ് പൂക്കുന്നത്? രാത്രി സമയങ്ങളിൽ. എത്ര ദിവസം ആ പൂക്കളെ ഈ ചെടിയിൽ നിൽക്കും? 5-6 ദിവസം നിൽക്കും. ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് വാടിപ്പോവും, അങ്ങനെയുള്ള സംവിധാനം നശിച്ചു പോവുമെല്ലാം ചെയ്യുമോ? വാടിപ്പോവും. അപ്പം ചെടിയിൽ നിന്ന് പറിച്ചാൽ ഇത് വാടിപ്പോവുക തന്നെ ചെയ്യും. ചില പൂക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2-3 ദിവസങ്ങൾ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്നതായിട്ട് കാണും. നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പോൾ ഒരു റോസാപ്പൂ ആണെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്ന് വെച്ച് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞ് തണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ 3-4 ദിവസം ഇരിക്കുന്നതായിട്ട് കാണും. അങ്ങനെ ഇതിൻ്റെ പൂവ് അങ്ങനെ ഇരിക്കുമോ? വെള്ളത്തിൽ വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ മൂട് വെള്ളത്തിലായിരിക്കണം. അത് തന്നെ. ചെടിയുടെ ഈ പൂ പറിക്കുമ്പോൾ അതിൻ്റെ തണ്ടോട് ചേർത്ത് അത് വെള്ളത്തിലേക്ക് വയ്ക്കുകയാണെങ്കിൽ 3 ദിവസം നല്ല വാസനയുള്ളതാണ്. ഇതിന് പൂവില്ല ഇല്ലേ? ഇത് ഇനി എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇത് പൂക്കുന്നത്? ഏകദേശം ഇത് മാസത്തിൽ 2-3 പ്രാവശ്യം പൂക്കും. മാസത്തിൽ. ഇപ്പം ഈ കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം ഇത് പൂക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? കുമ്പുകുത്തി. അതെ, ശബരിമല വനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കൊമ്പുകുത്തി എന്ന് പറഞ്ഞ സ്ഥലം. കാരണം ഇവിടെ നിന്ന് നമ്മൾ തീരെ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മലനിരകളാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാട്ട് കച്ചോലം എന്ന് പറഞ്ഞ ഒരു മരുന്നും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ഇവിടെയൊക്കെ കച്ചോലം എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ട്. കാരണം അവിടെ എല്ലാം കച്ചോലമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാട്ട് കച്ചോലം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കിഴങ്ങാണ് ഈ കാണുന്നത്. വ്യക്തമായിട്ട് ഇതിൻ്റെ കിഴങ്ങാണ്. ഇത് ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഇത് മരുന്നുകൾക്കും മറ്റും അങ്ങാടി കടകളിലൊക്കെ വാങ്ങുകയും ചെയ്യാൻ പറ്റും. കാട്ട് കച്ചോലം.